വണ്ടി ഓൾട്ടോ 800 ആണ് കേട്ടോ. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ മിസ്സിംഗ് ആണ്. AC ഇടുമ്പം തീരെ മിസ്സിങ്. അതുപോലെ തന്നെ ചെക്ക് എഞ്ചിൻ ലാമ്പ് വാണിംഗ് ബ്ലിങ്കായി കാണിക്കണം എന്ന് പറഞ്ഞാണ് കസ്റ്റമർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ നോക്കിയപ്പം എല്ലാവരും പെട്ടെന്ന് ചെക്ക് എഞ്ചിന് ബ്ലിങ്ക് ആകുമ്പോൾ തീരുമാനിക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ഇഗ്നേറ്ററാണ്. ഈ ഇഗ്നേറ്റർ കംപ്ലൈൻ്റ് ആകുമ്പോൾ ചെക്ക് എഞ്ചിന് മിന്നി കത്തണത്. അപ്പം നമ്മൾ ഇഗ്നേറ്റർ കംപ്ലൈൻ്റ് ആണെന്ന് കസ്റ്റമറെ പറഞ്ഞ് വർക്ക് എടുത്ത് നമ്മൾ ഇഗ്നേറ്റർ മാറി. എന്നിട്ടും കംപ്ലൈൻറ്റ് മാറിയില്ല. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഈ കാണുന്നത്. എലി ഓയർ മൊത്തം കടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് സ്ലീവായിരുന്നു. കംപ്ലൈൻറ്റ് ഒന്ന് ഈ രണ്ടാമത്തെ ഇഗ്നേറ്ററിൽ ലൈന് കടിച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കംപ്ലൈൻറ്റ്. അങ്ങനെയാണ് ഈ ചെക്ക് എഞ്ചിന് ബ്ലിങ്ക് ആവണത്. എന്നാൽ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും പെട്ടെന്ന് തീരുമാനിക്കണം ഫ്ലഗ് അല്ലെങ്കിൽ ഫ്ലഗ് കംപ്ലൈൻ്റ് ആയാലും ചെക്ക് എഞ്ചിന് ബ്ലിങ്ക് ആവില്ല. അങ്ങനെ ഇഗ്നേറ്റർ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഫ്ലഗ് ചെക്ക് എഞ്ചിന് ബ്ലിങ്ക് ആവണത്. അങ്ങനെ ഇഗ്നേറ്റർ മാറി. ഇഗ്നേറ്റർ അല്ല ശരിക്കും കംപ്ലൈൻറ്റ്, എലി കടിച്ചതാണ് എൻ്റെ കംപ്ലൈൻറ്റ്. അതുപോലെ തന്നെ ഇപ്പുറത്തും കടിച്ചിട്ടുണ്ട്. അപ്പം എലി ഇനി കടിക്കാതിരിക്കുക എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെറുതെ ടാപ്പ് അടിച്ചെന്ന് പറഞ്ഞ് കാര്യമാവില്ല. സോൾഡർ ചെയ്തതിന് ശേഷം ഇതുപോലത്തെ വയർ സ്ലീവ് തന്നെ ഇട്ട് ചെയ്യണം. അപ്പം എലി കടിച്ചാണ് ഈ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും വന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് എളുപ്പമാണ് പണി ചെയ്യാനും കാര്യമായൊക്കെ അല്ല നോക്കിയാലും. ഈ ഒരു വണ്ടിക്ക് പണി ചെയ്യാനായിട്ട് വലിയ പാടുള്ളതല്ല ഓൾട്ടോ 800. ഇതേ സമയത്ത് ഒരു വോക്സ്വാഗൻ്റെ വണ്ടിയോ വേറെ വണ്ടിയൊക്കെ ആണെങ്കിൽ തീരെ ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് എലി കയറാൻ നോക്കാൻ വേണ്ടി കുറേ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. റാറ്റ് റിപ്പില്ലർ എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ച് അടിക്കുക, അല്ലെങ്കിൽ എലി കയറാത്ത സ്ഥലത്ത് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓയിലിംഗ് ചെയ്തതിന് ശേഷം പഴയ ഇഗ്നേറ്റർ ഇട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. മിസ്സിങ് മാറുന്നുണ്ടോ ഇല്ലെന്ന് നോക്കാം. വേറെ കംപ്ലൈൻറ്റ് ചെയ്താൽ തീരെ വലിവില്ല എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. എന്നാൽ ഇത് കറക്റ്റായിട്ട് അവർ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു ഇഗ്നേറ്റർ മാറേണ്ട ഒരു ആവശ്യം വരില്ലായിരുന്നു. പിന്നെ നമ്മളും ശ്രദ്ധിക്കാത്തതെന്ന് വെച്ചാൽ ഈ ഒരു കംപ്ലൈൻറ്റിന് 99% ഇഗ്നേറ്ററാണ് കംപ്ലൈൻറ്റ് വരാറ്. ഈ ഒരു ഓൾട്ടോയ്ക്ക് ഉള്ള കംപ്ലൈൻ്റാണ്. അങ്ങനെയാണ് നമ്മൾ ഇഗ്നേറ്റർ വാങ്ങിച്ച് ഇട്ടിട്ട് മാറാത്തതുകൊണ്ടാണ് നമ്മൾ ആ ഓയർ കാണുന്നത്. അപ്പം മാക്സിമം സൂക്ഷിക്കുക വണ്ടികൾ. വയറും കാര്യങ്ങളൊക്കെ ചെയ്ത് അതുപോലെ തന്നെ സ്ലീവും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നെയാണ് ടാപ്പ് അടിച്ചിരിക്കുന്നത്. നമുക്ക് ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. എലി കടിക്കാതിരിക്കാൻ നമ്മളെ സൈഡിൽ നിന്ന് ഈ ഒരു പ്രൊട്ടക്ഷൻ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ തന്നെയാണ് എലി കയറാണ്ട് സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് ഇത് വയറും കാര്യങ്ങളും കയറ്റി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ AC ഇട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇട്ടിക്കുകയാണ്. ഒരു മിസ്സിങ് പോലും ഇല്ല, ഒരു കുലുക്കവും ഇല്ല വണ്ടി. അതുപോലെ തന്നെ പുതിയ ഇഗ്നേറ്റർ മാറ്റി വെച്ചിരിക്കുകയാണ്. പഴയ ഇഗ്നേറ്ററിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് വയറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഗ്നേറ്റർ കംപ്ലൈൻ്റ് ഇല്ല, അത് നമ്മൾ മാറ്റി വയ്ക്കുകയാണ് ചെയ്യണത്. അപ്പം പഴയ ഇഗ്നേറ്റർ ഓക്കെയാണ്, വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ 3 ഫ്ലഗ് നമ്മൾ മാറിയിട്ടുണ്ട്. അത് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് മാറിയിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടല്ല ഈ ഒരു മിസ്സിങ് വന്നത്. നമ്മൾ ബേസിക്കലി ഫ്ലഗ് മാറേണ്ട അത് ഉള്ളതുകൊണ്ട് മാറി. അതുപോലെ തന്നെ ചെക്ക് എഞ്ചിന് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ശരിക്കും ഇതാവാത്തതുകൊണ്ടാണ്. ഒന്ന് സ്കാൻ ചെയ്ത് അണയ്ക്കുക, അല്ലെങ്കിൽ ബാറ്ററി കണക്ഷൻ ഊരി ഇടുക, അല്ലെങ്കിൽ 2 പ്രാവശ്യം ഓഫ് ചെയ്ത് അടിക്കുമ്പം ക്ലിയർ ആവേണ്ടതാണ്. അപ്പോൾ നമുക്കിത് അണഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഒന്നും കൂടെ സ്കാൻ ചെയ്ത് അണയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ബാറ്ററി കണക്ഷൻ ഊരി ഇടുകയാണെങ്കിൽ ഇതായിരുന്നു അവരെ കംപ്ലൈൻറ്റ്. എന്നാൽ വണ്ടിക്ക് മിസ്സിങ് ഇല്ല. അത് എന്തുകൊണ്ട് അണയാത്തതെന്ന് നമുക്ക് ബാറ്ററി കണക്ഷനോ അല്ലെങ്കിൽ വണ്ടി ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അണയുന്നത്. ഇപ്പോഴത്തെ മിസ്സിങ്ങും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും കംപ്ലൈൻറ്റ് വരാം. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു ഷോപ്പിൽ കൊടുത്ത് തന്നെ റിപ്പയറബിൾ ചെയ്യേണ്ടതാണ്. അതും വെച്ച് ഓടുകയാണെങ്കിൽ വലിവും കാര്യവും കാണൂല, മൈലേജ് ഷോർട്ടേജ് ആയിരിക്കും. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.